ഹലോ മച്ചാന്മാരെ, നമ്മുടെ ഫീഫയിലോട്ട് OB50 അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം കുറച്ചധികം ടോക്കൺസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ ടോക്കൺസിനെ പറ്റി നമ്മുടെ നെക്സ്റ്റ് യൂണിവേഴ്സൽ റിംഗ് ഇവൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ റിംഗ് ഇവൻറ്റിലൂടെ വരുന്ന ഗണ്ണിനെ പറ്റിയും അതേപോലെ തന്നെ നെക്സ്റ്റ് ഇവോ വാൾട്ടിനെ പറ്റി നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നുണ്ട്. അതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനലും മറ്റും ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും മറ്റും ഓടുന്ന ബട്ടൺ കൂടെ സെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ഡെയിലി നൈറ്റ് 7 മണിയാകുമ്പോഴത്തേക്ക് ലൈവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സൺഡേ 10 AM നമ്മൾ ലൈവും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. നിങ്ങൾ മാക്സിമം എല്ലാവരും പാർട്ടിസിപ്പേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുക. നമുക്ക് നെക്സ്റ്റായിട്ട് വരാൻ പോകുന്ന ഒരു യൂണിവേഴ്സൽ റിംഗ് ഇവൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഇത്. നമ്മുടെ ഒരു AK ഉണ്ടല്ലോ, ഓൾഡ് AK ഇൻക്യുബേറ്റർ AKയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഓൾഡ് ഇൻക്യുബേറ്റർ MB5 കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൽ അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ഇവൻറ്റും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് നെക്സ്റ്റ് പോസിബിളായിട്ടുള്ള റിംഗ് ഇവൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഇത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ടോക്കൺസും കാര്യങ്ങളൊക്കെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് എടുക്കാനുള്ള ഒരു ഓഫറും കാര്യങ്ങളൊക്കെ വരും. കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഒരു ഡയമണ്ട് വെച്ചിട്ട് സ്പിൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഈ റിംഗ് ഇവൻറ്റിൽ വരുന്നതായിരിക്കും. എന്തായാലും ഈ റിംഗ് ഇവൻറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഒരു OB50 അപ്ഡേറ്റിൽ ശേഷം നമ്മുടെ ഫീഫയിലായിട്ട് വരാൻ പോകുന്ന കുറച്ച് ടോക്കൺസും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരാം. നമ്മുടെ ഒരു നറോട്ടി ഇവൻറ്റും കാര്യങ്ങളൊക്കെ വരുമല്ലോ, അപ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്ന ടോക്കണും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇത്. എന്തായാലും ഈ ടോക്കൺസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ബണ്ടിലും കാര്യങ്ങളൊക്കെ എക്സ്ചേഞ്ച് ചെയ്തെടുക്കാനുള്ള ഒരു ഓപ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. ഇനി നെക്സ്റ്റ് നമ്മളെ സാമുറായി ബണ്ടിലിൻ്റെ ടോക്കൺസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ OB50 അപ്ഡേറ്റിന് ശേഷം നമ്മുടെ സാമുറായി ബണ്ടിലും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മുടെ ഫീഫയിലായിട്ട് റിട്ടേൺ വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും അടിപൊളിയായി കിട്ടുന്നുണ്ട് ഈ ടോക്കൺസും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. പകുതി ടോക്കൺസും കാര്യങ്ങളൊക്കെ ഡയമണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തെടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. എന്തായാലും നിങ്ങളുടെ കയ്യിൽ എത്ര ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റും കാര്യങ്ങളൊക്കെ അടിക്കുക. കൂട്ടത്തിൽ നമുക്ക് ഫ്രീ ആയിട്ട് റെഡിങ് കോഡും ഡയമണ്ടും കിട്ടുന്ന ഒരു ആപ്പിനെ പറ്റിയിട്ട് ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് നിങ്ങൾ ചെക്കൗട്ടും കാര്യങ്ങളും ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. നമുക്ക് നെക്സ്റ്റ് വരാൻ പോകുന്ന ഒരു ഇവോ വോൾട്ട് ഗണ്ണും കാര്യങ്ങളൊക്കെയാണ്. നെക്സ്റ്റ് വരാൻ പോകുന്ന ഇവോ വോൾട്ടിൽ നമ്മുടെ ഒരു P90 M10 കാണും. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സ്കാറാണ് പുതിയതായിട്ട് വരുന്ന ഇവോ വോൾട്ടിൻ്റെ അകത്ത് വരാൻ പോകുന്നത്. ഇതെല്ലാം അടിപൊളിയായിട്ടുള്ള ഒരു എവോ സ്കാറാണ്. പിന്നെ നമ്മുടെ തോമസിൻ്റെ ഗൺ സ്കിന്നുണ്ടല്ലോ, ആ ഒരു എവോ തോമസിൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും നല്ല ഡയമണ്ടും കാര്യങ്ങളൊക്കെ പൊട്ടിക്കേണ്ടി വരും ഇത് എടുക്കാനായിട്ടായാലും. എന്തായാലും ഇതേപോലത്തെ അടിപൊളിയായിട്ട് ന്യൂസും കാര്യങ്ങളൊക്കെ 2-3 ദിവസം മുമ്പ് തന്നെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലും മറ്റും ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനിലും മറ്റും ഓളെന്ന ബട്ടൺ കൂടെ സെറ്റ് ചെയ്യുക.